ഹായ് ഫ്രണ്ട്സ്, വിജിസ് ഗാർഡൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പരിചരണങ്ങളൊന്നുമില്ലാതെ തന്നെ ധാരാളം പൂക്കൾ തരുന്ന റെയിൻ ലില്ലി അഥവാ തണ്ടർ ലില്ലി എന്നൊക്കെ പറയുന്ന ലില്ലി ചെടികളുടെ വിശേഷങ്ങളുമായാണ് ഇന്നത്തെ വീഡിയോ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനും കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു ലില്ലിച്ചെടി വളരെ കാലമായി എൻ്റെ കൂടെയുണ്ട്. ഇതിൽ നിന്നും ധാരാളം ബൾബുകൾ കിട്ടി, ധാരാളം ചെടികൾ പ്രൊഡ്യൂസ് ചെയ്തു. ഇപ്പോൾ ഇതിൽ അധികം ഫ്ലവർ ഉണ്ടാകാറുണ്ട്. മഴക്കാലമല്ല, എല്ലാ സമയങ്ങളിലും നല്ല മനോഹരമായ ഫ്ലവറാണ്. ഇതുപോലെ 2 കളറിലുണ്ട്. റെഡ് കളറിലെ വേറൊന്നുണ്ട്. ഇന്ന് കാണാൻ പോകുന്നത് റെഡ് കളറിലെ നമ്മൾ വലിയ ബൾബായിട്ട് ഞാനിത് ഗ്രോ ബാഗിലാണ് സാധാരണ നടാറുള്ളത്. ചട്ടിയിൽ നടുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് ഗ്രോ ബാഗിൽ നടുന്നത്. ധാരാളം പുതിയ പുതിയ ബൾബുകൾ വരും. നമുക്ക് പുതിയ പുതിയ തൈകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കാം. അന്നേരം ഈ റെഡ് ലില്ലിയുടെ പുതിയ തൈകൾ എങ്ങനെ മാറ്റി നടാമെന്നാണ് ഞാനിതിൽ വിശദമാക്കുന്നത്. ഇതാണ് റെഡ് ലില്ലിയുടെ ചെടി. ഇതിപ്പോൾ ഗ്രോ ബാഗിൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അത് വലിയൊരു ബൾബാണ് അതിനുള്ളത്. അതിൽ നിന്നും ധാരാളം പുതിയ പുതിയ തൈകൾ വരുന്നുണ്ടെങ്കിലും അതിൻ്റെ ബൾബുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. കാരണം അതിൽ തിങ്ങി നിറഞ്ഞ് ഇങ്ങനെ ബുഷിയായിരിക്കുകയാണ്. കൂടാതെ അതിൽ നിന്ന് പുതിയ ഫ്ലവർ വരാതെ കുറേയായി. നമുക്കത് എങ്ങനെ റീപോർട്ട് ചെയ്ത് അതിനൊരു മറ്റ് ചെടികളെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക എന്നാണ് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ആദ്യമായി അതിൻ്റെ വലിയ ബൾബിനൊന്നും കിടന്നും കൂടാതെ നമ്മൾ ആ ചെടി ഈ ഗ്രോ ബാഗിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. അതിന് നമ്മൾ നന്നായി മണ്ണിളക്കി പതിയെ എടുക്കുക. അതെ, അതിന് മണ്ണ് ഇളക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ ധാരാളം ബൾബുകൾ കാണും. ചെറിയ ചെറിയ ബൾബുകൾ, പുതുതായി വരുന്ന ബൾബുകൾ കാണും. അതൊന്നും വലിയ കേടൊന്നും കൂടാതെ വേണം എടുക്കാൻ. ഇപ്പോൾ ഈ ബൾബ് നമ്മളൊരു ചെടി പൂർണ്ണമായും പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. ഇതിൽ ധാരാളം പുതിയ പുതിയ ബൾബുകൾ, ലീഫോട് കൂടിയ ബൾബുകൾ തന്നെ ഉണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. എല്ലാ പ്ലാന്റും വളരെ ഹെൽത്തിയാണ്. ഇനി അതിൽ നിന്ന് ഓരോ ബൾബ് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇത് വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ജർപ്പരോ അല്ല മറ്റ് ചെടികളെ പോലെ വേര് കട്ട പിടിച്ചിരിക്കില്ല. ബൾബുകൾ മാത്രമാണ് വേര്. അത്യാവശ്യം അതിൻ്റെ ബൾബിൻ്റെ താഴത്ത് കുറച്ച് വേരുകളേ ഉള്ളൂ. ഈ ഓരോ ബൾബിനും ചെറിയ ചെറിയ വേരുകൾ കാണും. ഇതൊക്കെ കണ്ടില്ലേ, ഈ ബൾബ് വളരെ വലുതാണ്. സാധാരണ ഇത്രയൊന്നും ഉണ്ടാകാറില്ല. എന്തായാലും ഇത് ഞാൻ പഴയ ഗ്രോ ബാഗിൽ തന്നെ നടുകയാണ്. ഇതിന് പ്രത്യേകിച്ച് വലിയ കെയറിംഗ് ഒന്നും വേണ്ട. ധാരാളം ബൾബുകൾ വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും പൂക്കൾ, അതായത് ഒരു വലിയ ഇൻ്റർവെല്ലൊന്നും കൂടാതെ പുതിയ പുതിയ പൂക്കളും വന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് അടർത്തി മാറ്റിയ ചെറിയ ചെറിയ ബൾബുകൾ, അതായത് ലീഫോട് കൂടിയ ബൾബുകൾ ചെറിയ ഗ്രോ ബാഗുകളിലേക്ക് നടുകയാണ്. അതിൽ തന്നെ 1-2 നടാം. അത് ബുഷിയായി തിങ്ങി പെട്ടെന്ന് ഇല്ല, 1 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ധാരാളം തൈകൾ ഇതിൽ നിന്ന് കിട്ടും. നമുക്ക് അപ്പോഴതിനെ മാറ്റി നടാം. അതിൽ നിന്നും 7ഓളം പുതിയ ബൾബുകളും, അതായത് ലീഫോട് കൂടിയ ബൾബുകൾ കിട്ടിയിരിക്കുകയാണ്. അതൊക്കെ ഞാനൊരു 3 ഗ്രോ ബാഗുകളിലേക്ക് നട്ടിരിക്കുകയാണ്. അതിനുശേഷം നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതും അതുപോലുള്ള ഒരു ലില്ലിയാണ്. ഇത് വൈറ്റ് കളറിൽ റെഡ് ലൈൻസ് വരുന്നത്. ഇത് വളരെ ഭംഗിയാണ്. ഏകദേശം ഒരു 2 ആഴ്ചയോളം ഈ സ്പൈക്ക് നിൽക്കും. നമുക്ക് ആദ്യത്തെ പൂ വീഴുമ്പോഴത്തേക്കും ഇപ്പോൾ ഏകദേശം 4-5 ഫ്ലവറുകൾ ഒരു സ്പൈക്കിലുണ്ടാകും.
ഇത് കൂടുതൽ പരിചരണമൊന്നും വേണ്ട. നമ്മളിത് ഗ്രോ ബാഗിലോ അതിൽ വെച്ച് കൊടുത്താൽ ധാരാളം ചെടികൾ, ഇതിൻ്റെ കീഴിൽ ഇപ്പോൾ ധാരാളം ചെടികളുണ്ട്. നമുക്കത് ഇതുപോലെ ബുഷിയായി വരുമ്പോൾ നമുക്ക് മാറ്റി നടാവുന്നേ ഉള്ളൂ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.